ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു ബിസിനസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മാസ്ക് തന്നെയാണ് കേട്ടോ. ഇന്ന് ചെറിയ രീതിയിലും അതുപോലെ തന്നെ വലിയ രീതിയിലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് മാസ്കിന്റെ ബിസിനസ് ഒക്കെ. ഇന്ന് ഒരുപാട് ടൈപ്പ് മാസ്കുകൾ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ, സർജിക്കൽ മാസ്ക്, ക്ലോത്ത് മാസ്ക്, അങ്ങനെ ഒരുപാട് ടൈപ്പ്. സർജിക്കൽ മാസ്കിനെ കുറിച്ചും ക്ലോത്ത് മാസ്കിന്റെ ബിസിനസിനെ കുറിച്ചും ആണ് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. മാസ്കിന്റെ ബിസിനസ് ഇനി വരും കാലങ്ങളിലും വിജയിക്കാൻ സാധ്യതയുള്ള ഒരു ബിസിനസ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ബിസിനസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ നോക്കാം അല്ലെ. എന്താണ് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായിട്ട് വരിക, എന്തൊക്കെ മിഷീൻസ് ആണ് ആവശ്യമായിട്ട് വരിക, പ്രോഫിറ്റ്, ലൈസൻസ്, ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇനിയും കൂടുതൽ ബിസിനസ് ഐഡിയകൾക്കായിട്ട് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നോക്കാം എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആവശ്യമെന്നല്ലേ. അപ്പൊ നമുക്ക് ആദ്യം ക്ലോത്ത് മാസ്കിന്റെ കാര്യം നോക്കാം. ക്ലോത്ത് മാസ്കിനായിട്ട് ക്ലോത്തും പിന്നെ ഓപ്ഷനായിട്ട് റൌണ്ട് ഷേപ്പിലുള്ള ആ ഇലാസ്റ്റിക്കും ആണ് ആവശ്യമായിട്ട് വരിക. ഇനി സർജിക്കൽ മാസ്കിന് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് പോളി പ്രൊപ്ലൈൻ ഫാബ്രിക് ആണ്. അപ്പൊ ഈ പോളി പ്രൊപ്ലൈൻ ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ ഈ മാസ്ക് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഹോൾസെയിൽ ആയിട്ടും ഓൺലൈൻ ആയിട്ടും എല്ലാം വാങ്ങാനായിട്ട് കഴിയും കേട്ടോ. ഇനി നമുക്ക് വേണ്ട റൌണ്ട് ഷേപ്പിലുള്ള ഒരു ഇലാസ്റ്റിക് ആണ്. റൌണ്ട് ഷേപ്പിലുള്ള ഇലാസ്റ്റിക് ഓപ്ഷനിലാണ്, കാരണം നമുക്ക് വേണമെങ്കിൽ ഈ ക്ലോത്ത് തന്നെ ബാക്കിലോട്ട് കെട്ടുന്ന രീതിയിൽ നമുക്ക് മാസ്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് വേണ്ടത് പ്ലാസ്റ്റിക് നോസ് വയറാണ്. അത് നമുക്ക് മാസ്കുകളൊക്കെ കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ മാസ്കിന്റെ ഈ നോസിന്റെ പോർഷനിലായിട്ട് ഒരു പ്ലാസ്റ്റിക് വയറുണ്ട്. അപ്പൊ ഇത്രയും മെറ്റീരിയൽസ് ആണ് ഒരു സർജിക്കൽ മാസ്കും ക്ലോത്ത് മാസ്കും മാനുഫാക്ചർ ചെയ്യാനായിട്ട് വേണ്ടത്. അപ്പൊ ഈ മെറ്റീരിയൽസ് എല്ലാം നമുക്ക് ഹോൾസെയിൽ ആയിട്ട് തന്നെ വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെ മെഷീൻസ് ആണ് ഈ ഒരു മാസ്കിന്റെ ബിസിനസ് ചെയ്യാനായിട്ട് ആവശ്യം അല്ലേ. അപ്പൊ ഒരു ക്ലോത്തിന്റെ മാസ്കിന്റെ ബിസിനസ് ആണ് ചെയ്യുന്നതെങ്കിൽ ഒരു സ്റ്റിച്ചിങ് മെഷീൻ ആയിട്ട് ആവശ്യമായിട്ട് വരിക. അതും ബേസിക് ആയിട്ടുള്ള ഫംഗ്ഷൻസ് മാത്രമുള്ള ഒരു സ്റ്റിച്ചിങ് മെഷീൻ മതി കേട്ടോ നമുക്ക്. ഇനി നമ്മൾ സർജിക്കൽ മാസ്ക് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് മാസ്ക് മേക്കിംഗ് മെഷീൻ തന്നെ ആവശ്യമായിട്ടുണ്ട്. ഈ മാസ്ക് മേക്കിംഗ് മെഷീൻ ഓട്ടോമാറ്റിക് തൊട്ട് ഫുൾ ഓട്ടോമാറ്റിക് മെഷീൻസ് വരെ ഉണ്ട് കേട്ടോ. 100,000 രൂപ തൊട്ട് മേളിലോട്ടാണ് കേട്ടോ ഏകദേശം റേറ്റ് വരിക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വാങ്ങുമ്പോൾ നമ്മൾ നല്ലൊരു മെഷീൻ തന്നെ വാങ്ങുക കേട്ടോ. ഏകദേശം 12,000 മാസ്ക് വരെ ഈ ഒരു മാസ്ക് മേക്കിംഗ് മെഷീൻ വെച്ചിട്ട് നമുക്ക് 24 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ക്ലോത്ത് മാസ്ക് ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ടൈം എടുക്കും, കാരണം അത് ഹാൻഡ് വർക്ക് ആണല്ലേ. സർജിക്കൽ മാസ്കിനേക്കാളും റേറ്റ് കൂടുതലാണ് നമ്മുടെ ക്ലോത്ത് മാസ്കിന്. അതുകൊണ്ട് തന്നെ ടൈം എടുത്ത് ക്ലോത്ത് മാസ്ക് ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ആണ് നേടാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് പ്രോഫിറ്റിനെ കുറിച്ച് നോക്കാം അല്ലെ. 1 മണിക്കൂർ കൊണ്ട് ഏകദേശം 8,000 മാസ്ക് വരെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു ദിവസം 8 മണിക്കൂറാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് 64,000 മാസ്കുകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു മാസ്കിന് നമ്മൾ ഏറ്റവും കുറച്ച് 50 പൈസക്ക് സെയിൽ ചെയ്താലും നമുക്ക് ഒരു ദിവസം 32,000 രൂപ കിട്ടും അല്ലെ. അതിൽ 50% നമുക്ക് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന് വിടാം. അതായത് 16,000 rupees നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന് പോയി. അപ്പൊ 32,000 - 16,000 നമുക്ക് വീണ്ടും 16,000 ഒരു ദിവസം നമുക്ക് പ്രോഫിറ്റ് കിട്ടും അല്ലെ. അത് ക്ലോത്തിന്റെ മാസ്ക് ആണെങ്കിൽ നമുക്ക് ഇതിനേക്കാളും പ്രോഫിറ്റ് കിട്ടും കേട്ടോ. കാരണം ക്ലോത്തിന്റെ മാസ്ക് നമുക്ക് 50 പൈസക്കല്ല സെയിൽ ചെയ്യാനായിട്ട് സാധിക്കാം. ഒരു മാസ്കിന് നമുക്ക് ഏറ്റവും കുറഞ്ഞത് 5 രൂപയ്ക്ക് തന്നെ സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്ക് ഈ ക്ലോത്തിന്റെ മാസ്ക് ഒരുപാട് ഡിസൈൻസിൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് മാനുഫാക്ചർ ചെയ്യാനായിട്ട് സാധിക്കും. നല്ലൊരു റേറ്റിനാണ് ഈ ക്ലോത്തിന്റെ മാസ്ക് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു മാസം കൊണ്ട് സർജിക്കൽ മാസ്കിന് ഏറ്റവും കുറഞ്ഞത് 48,000 രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അതായത് നമ്മുടെ മാസ്ക് 50 പൈസക്കാണ് സെയിൽ ചെയ്യുന്നതെങ്കിൽ നമുക്ക് 48,000 രൂപ ഒരു മാസം പ്രോഫിറ്റ് കിട്ടും. ക്ലോത്തിന്റെ മാസ്ക് ആണെങ്കിൽ അത് കൂടുതൽ പ്രോഫിറ്റും കിട്ടും അല്ലെ. എല്ലാ ബിസിനസിനെയും ഏറ്റവും പാടുള്ള പാർട്ട് എന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് തന്നെയാണല്ലേ. ഇന്ന് സത്യം പറഞ്ഞാൽ ഈ മാസ്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല അല്ലെ. കാരണം എല്ലാ ഷോപ്പുകളിലും നമ്മുടെ ഈ മാസ്ക് എടുക്കും. എന്നാൽ നോർമൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഈ മാസ്ക് സെയിൽ ചെയ്യുന്ന നമുക്ക് നോക്കാം അല്ലെ. അതിലൊന്നാമത്തെയാണ് ഹോസ്പിറ്റലുകൾ. സർജിക്കൽ മാസ്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരിക ഹോസ്പിറ്റലിൽ തന്നെയാണ് അല്ലെ. നമ്മുടെ സർജിക്കൽ മാസ്കിന് ഒരു പ്രത്യേകതയുണ്ട്, അത് 6 മണിക്കൂർ മാത്രമാണ് യൂസ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ഹോസ്പിറ്റലുകളിലും ഈ മാസ്ക് ഒരുപാട് ആവശ്യമായിട്ട് വരും. ഹോസ്പിറ്റലുകളുമായിട്ട് നമുക്കൊരു കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നമ്മുടെ മാസ്കുകൾ ഹോസ്പിറ്റലുകളിൽ തന്നെ സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്താണ് മെഡിക്കൽ ഷോപ്പുകൾ. ഈ മെഡിക്കൽ ഷോപ്പുകളിലും നമ്മുടെ മാസ്കുകൾ സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ വഴിയാണ് ഓൺലൈൻ മീഡിയ. ഇന്ന് എല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഓൺലൈൻ തന്നെയാണ് അല്ലെ. അപ്പൊ നമ്മുടെ ഈ ബിസിനസിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ കഴിയുന്നതും ഓൺലൈൻ വഴി തന്നെയാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഓൺലൈൻ വഴി നമ്മുടെ ബിസിനസിനെ പ്രൊമോട്ട് ചെയ്യാന്ന് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ആമസോൺ, ഫ്ലിപ്കാർട്ട് അതുപോലെയുള്ള എല്ലാ ഓൺലൈൻ ഷോപ്പുകൾ വഴിയും നമ്മുടെ ഈ മാസ്ക് നമുക്ക് സെയിൽ. ക്ലോത്ത് മാസ്കിനെ കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ നോക്കാല്ലേ. ഈ ക്ലോത്ത് മാസ്കുകൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ വെറൈറ്റി ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാനായിട്ട് സാധിച്ചാൽ ഇപ്പോൾ മാത്രമല്ല ഇനി വരും കാലങ്ങളിൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. ഇനി ഡ്രൈവ് ചെയ്യുമ്പോഴും എല്ലാം ഈ മാസ്ക് ധരിക്കാനുള്ള ചാൻസ് കൂടുതലാണ് അല്ലെ. മാത്രമല്ല ക്ലോത്ത് മാസ്കുകൾ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പ്
ഷേപ്പിലെ ഡിസൈനിലെ കളറില് എല്ലാം നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ക്ലോത്ത് മാസ്കിന്റെ ബിസിനസ് പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലും ആവശ്യമില്ലാതെ എല്ലാവർക്കും തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റിയ ബിസിനസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്യാം ഈ ബിസിനസ്. മാർക്കറ്റ് ചെയ്യാനും ഇന്ന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അത്യാവശ്യം നല്ല രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സർജിക്കൽ മാസ്കിന്റെയും ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ കരുതുന്നു. ദയവായിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഞാൻ നല്ല നല്ല ബിസിനസ് ഐഡിയകളൊക്കെ ആയിട്ട് വരാം. ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.